വെൽക്കം ടു മൈ ചാനൽ. നമ്മുടെ മാമി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ കുറവ് ചെലവിൽ ബിരിയാണി ഉണ്ടാക്കാമെന്നതാണ്. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: 2 കിലോ കോഴി, സവാള, തക്കാളി, ചതച്ച മുളക്, ഉപ്പ്, ബിരിയാണി മസാല, കറാമ്പട്ട, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഏലക്കായ, പൂവ്, തൈര്, സൺഫ്ലവർ ഓയിൽ, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കരിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായത്. ആദ്യം നമ്മൾ ചൂടാവാൻ വേണ്ടി ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ചെമ്പട്ടി അതിലേക്ക് ചൂടായതിനു ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇവിടെ ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ സവാള വേഗത്തിൽ വാടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സവാള ചെറുതായി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ചതച്ച് വെച്ചിരുന്നില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം പട്ട, പൂവ്, ഏലക്കായ് ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് തക്കാളിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ തക്കാളി വാടും വരെ നമ്മൾ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ വാടി വരുമ്പോഴത്തേക്കും നമുക്ക് അരിയൊക്കെ കഴുകിയിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കാം. അത് വേവുന്നത് വരെ നമുക്ക് അരി നമ്മൾ കുതിർക്കാൻ വെക്കാം. വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് മസാല കൂട്ടുകളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, അത് നമ്മൾ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് ബിരിയാണി മസാല ഇടാം. എന്നിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിട്ട മസാലക്കൂട്ടൊക്കെ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലിട്ട ബിരിയാണി മസാല ഞങ്ങൾ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഉപ്പ് സവാള ഇടുമ്പോൾ സമയത്ത് നമ്മൾ ആഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഉപ്പ് കുറവാണോ എന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് നോക്കാം. മസാലയൊക്കെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മൾ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിനയില ഇതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മസാലയിൽ നിന്നൊരു അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഈ സ്മെല്ല് കാരണം ആർക്കും തിന്നു പോകാൻ തോന്നും, അത്രക്കും ഭയങ്കര സ്മെല്ലാണ്. നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ചിക്കൻ നമ്മളിത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മസാലയും നന്നായി പിടിപ്പിക്കുകയാണ്. ഇളക്കിയിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അടുപ്പത്തായത് കൊണ്ടാണ് പുകയൊക്കെ വരുന്നത്. ഇനി നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം കുറച്ച് നമ്മൾ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അതിന് മുമ്പ് ഗാർണിഷിനുള്ള സവാളയും മുന്തിരിയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കോരി എടുത്ത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. തന്നെ നമുക്ക് സവാള ഇട്ടെടുക്കാം. ചോറിനുള്ള സവാളകൾ, ക്യാരറ്റ്, പൂവ്, പട്ട, ഏലക്കായ ഇതെല്ലാം നമുക്ക് ചേർക്കാം. എന്നിട്ട് അതൊക്കെ മിക്സ് ചെയ്യാം. അരിക്കുള്ള വെള്ളം നമുക്ക് ഈ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
റൈസ് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് ദമ്മിനിടാം. ആവശ്യമായ സാധനങ്ങൾ നോക്കാം. ഈ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, നാരങ്ങ നീര്. ഈ മസാലയിലേക്ക് നമുക്ക് വെന്ത ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യിലെയും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്ത ലെയർ ചോറും പിന്നെ ഇടാം. ദമ്മൊക്കെ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വേറെ ചെമ്പട്ടിയിലേക്ക് മാറ്റിയേക്കാം. നമുക്ക് ബിരിയാണി അസലാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ തിന്നാൻ തോന്നിയാവും.